to Nimmis. ഇന്നത്തെ വീഡിയോയുമായി വന്നിരിക്കുന്നത് എൻ്റെ ഇത്താത്തയാണ്. എൻ്റെ ഇത്താത്ത ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് ചുമയും അങ്ങനത്തെ പനികളൊക്കെ വരുന്ന ഒരു ഉക്കരം മരുന്നാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കൃഷ്ണ തുളസിയാണ്. പിന്നെ നമ്മൾക്ക് ഇതിനായിട്ട് വേണ്ടത് ഈ ഇലയാണ്. ഇതിൻ്റെ പേര് കന്നിക്കൂർക്കയാണ്. ഇതിൽ നിന്ന് വൃത്തിയുള്ള 2 ഇല എടുക്കുക. ഇത് നമ്മൾ നന്നായി കേക്ക് വൃത്തിയാക്കുക. പിന്നെ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ചുടുവെള്ളമാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് 1 മിനിറ്റ് വെക്കുക. 1 മിനിറ്റിന് ശേഷം നമുക്ക് ഇതിലെ വെള്ളമൊക്കെ പോക്കിയിട്ട് ഈ ഇടിവെള്ളിലേക്ക് ഇടുക. എന്നിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. ഇത് 1 സ്പൂൺ നീരുണ്ട്. ഇങ്ങനെ 3 നേരം 3 സ്പൂൺ നിങ്ങൾ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുക. അവയുടെ ചുമയും കഫക്കെട്ടും വേഗം സുഖപ്പെടുന്നതാണ്.